നമസ്കാരം. ഹൈന്ദവ സന്യാസി ശ്രേഷ്ഠന്മാർക്കും പൂജാരികൾക്കും നേരെ ആക്രമണം തുടരുകയാണ്. ഒരു വിഭാഗം ഇതിനായി സംഘടിച്ചു നിൽക്കുന്നു. വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പൂജാരികൾ ഹിന്ദു സന്യാസി വര്യന്മാർ ആക്രമിക്കപ്പെടുന്നു, ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു ഒരു കാരണവുമില്ലാതെ. ഉത്തർപ്രദേശിൽ ആക്രമിക്കപ്പെട്ടു. പൽഖറിലെ സംഭവം നമുക്കറിയാം. പാവപ്പെട്ട രണ്ട് ഹിന്ദു സന്യാസിമാരും അവരുടെ ഡ്രൈവറും അതിക്രൂരമായി ആൾക്കൂട്ടത്താൽ കൊല ചെയ്യപ്പെട്ടു. അതിന്റെ കേസും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുകയുമാണ്. ഇവിടെ ഹൈന്ദവ പുരോഹിതന്മാർക്കും ഹൈന്ദവ പൂജാരിമാർക്കും സന്യാസിവര്യന്മാർക്കും ഒരു സുരക്ഷയുമില്ലേ? ഇവിടെ അവർ എവിടെ പോയാലും ആക്രമിക്കുന്നു. ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയല്ലേ? ഉത്തർപ്രദേശിലെ മധുര ജില്ലയിലെ വൃന്ദാവൻ ഇം ലിടല ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിമാരിൽ ഒരാളായ മുതിർന്ന സന്യാസിവര്യനെ ക്രൂരമായി മർദ്ദിച്ചു. അക്രമികളിൽ രണ്ടുപേർ ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണ് എന്ന് റിപ്പോർട്ടുണ്ട്. മറ്റുള്ളവർ അടുത്ത ഗ്രാമത്തിൽ താമസിക്കുന്നവരാണെന്നും സൂചനയുണ്ട്. സന്യാസിമാരെ ക്രൂരമായി ആക്രമിക്കുന്ന പ്രവണത ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നു. രാജ്യവ്യാപക പ്രതിഷേധം പടരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു വാർത്ത നൽകുന്നത്. കാരണം നിരവധി അനവധി സംഭവങ്ങളായി ഇവിടെ ഈ ഒരു സമൂഹത്തിന്, ഹൈന്ദവ സമൂഹത്തിലെ പുരോഹിതന്മാർക്കും പൂജാരിമാർക്കും സന്യാസിവര്യന്മാർക്കും ഒരു കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ എവിടെ പോയാലും കാഷായ വസ്ത്രധാരികളായ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഒരു ദുഃഖകരമായ, ഖേദകരമായ, വേദനാജനകമായ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് ഏത് വിഭാഗക്കാരാണ് ഇത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നത് എന്ന ഒരു സംശയം മാത്രമേ ഉള്ളൂ. ഇടത് ജിഹാദി കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടാണോ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായി ഹൈന്ദവ സമൂഹത്തിനും ഹൈന്ദവ വിശ്വാസങ്ങൾക്കും നേരെയുള്ള ആക്രമണമാണ് ഇത്. വധശ്രമം തന്നെയാണ്, കൊല്ലുവാനായി ശ്രമിച്ചതാണ്. ഈ രീതിയിൽ കൊല്ലും കൊലയും ഈ രാജ്യത്ത് ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നു. ഈ കോവിഡ് കാലത്ത് പോലും രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഒരു കൂട്ടം രാജ്യദ്രോഹികളുടെ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്. സനാതനധർമ്മത്തിനെതിരെയുള്ള, ഹൈന്ദവ സമൂഹത്തിനെതിരെയുള്ള അതിക്രൂരമായ മർദ്ദനവും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും കൊല്ലും കൊലയും ഒക്കെ വ്യാപകമായി അഴിച്ചുവിട്ട് രാജ്യത്തൊരു കലാപമുണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിനിടയിലൂടെ രാജ്യദ്രോഹികൾ ചെയ്യുന്നത് എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. തീർച്ചയായും നടപടി ഉണ്ടായേ പറ്റൂ. ഉത്തർപ്രദേശിൽ ഇപ്പോൾ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണ് ഇത്. നേരത്തെയും ഒരു ക്ഷേത്രത്തിൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ ഉൾപ്പെട്ടത് ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ കുടിയേറി പാർത്ത ചിലരാണ് എന്നാണ്. എന്നിട്ടും ഇവിടെ പറയുന്നു NRCയും CAയും ഒന്നും ഇവിടെ വേണ്ട എന്ന് ഘോരഘോരം വാദിക്കുന്നു. ഇങ്ങനെ വാദിക്കുന്നവർ ഈ രാജ്യത്ത് ബംഗ്ലാദേശികളെയും അതുപോലെയുള്ള അനധികൃത താമസക്കാരെയും ഇറക്കി ഇത്തരം ആക്രമണങ്ങൾക്കും ഹൈന്ദവികതയ്ക്കും ഹൈന്ദവ സമൂഹത്തിനും ഹൈന്ദവ വിശ്വാസങ്ങൾക്കും ഹൈന്ദവ പുരോഹിതന്മാർക്കും നേരെയുള്ള ആക്രമണങ്ങൾക്കും വർഗീയ കലാപത്തിനും ഇത്തരക്കാർ, ഈ ഇടത് ജിഹാദി കൂട്ടുകെട്ട് ബംഗ്ലാദേശിൽ നിന്ന് ആളെ ഇറക്കി ശ്രമിക്കുകയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഇതിങ്ങനെ വച്ചുപൊറപ്പിക്കാൻ പാടില്ല. ഇതിങ്ങനെ ക്ഷമയോടെ സഹിഷ്ണുതയോടെ ഒന്നും ഹൈന്ദവ സമൂഹം കണ്ടിരുന്നു എന്ന് വരില്ല. കൃത്യമായ നടപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം. ഉത്തർപ്രദേശിലായതുകൊണ്ട് കൃത്യമായ നടപടി ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ തീർച്ചയായും ഈ ഇത്തരം കുൽസിത പ്രവൃത്തികൾക്കും ആക്രമണ പദ്ധതികൾക്കും ഒരു അന്ത്യം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹം തീർച്ചയായും ആക്ഷൻ എടുത്തു. ഉത്തർപ്രദേശ് പോലീസിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. ഉത്തർപ്രദേശ് DGP അന്വേഷണങ്ങളും പ്രതികളെ ഉടൻ പിടികൂടാനുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. എങ്കിലും ഈ ഒരു പ്രവണത വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായും ഹൈന്ദവ സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം, ഇതിനെതിരെ അണിചേരണം. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതുകൊണ്ടോ വിളക്ക് കൊളുത്തിയതുകൊണ്ടോ സാധു ജസ്റ്റിസ് ഫോർ സാധു എന്ന് നമ്മൾ ഹാഷ്ടാഗ് കൊടുത്തതുകൊണ്ടോ കാര്യമൊന്നുമില്ല. ശക്തമായ നടപടി ആവശ്യപ്പെട്ടുള്ള പ്രത്യക്ഷമായ പ്രതിഷേധ പരിപാടികൾ ആ സമൂഹം, ഹൈന്ദവ സമൂഹം, സനാതനധർമ്മം പുലർത്തുന്ന, സനാതനധർമ്മത്തെ വിശ്വസിക്കുന്ന സമൂഹം മുൻപോട്ട് കൊണ്ടുവരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും ഒരു ഹൈന്ദവ സന്യാസി ശ്രേഷ്ഠനോ പൂജാരിയോ പുരോഹിതനോ ആക്രമിക്കപ്പെട്ടുകൂടാ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ മനഃപൂർവ്വം വർഗീയ കലാപമുണ്ടാക്കാനുള്ള ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ. അല്ലെങ്കിൽ നഗ്നമായ ആ ഹൈന്ദവ വിരോധമാണ് ഇതിന് പിന്നിൽ. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു അവിയൽ പരുവത്തിലാക്കി രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ഇടത് ജിഹാദി കൂട്ടുകെട്ടിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് സംശയിച്ചാൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. വെബ് ഡെസ്ക്, ഹത്തുമൈ ന്യൂസ്.